നമ്മൾ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിന് 2019 വമ്പൻ ജയം ആവർത്തിക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മോദിയുടെ സന്ദർശനങ്ങളിൽ പ്രതീക്ഷ വയ്ക്കുമ്പോഴും ബി ജെ പിക്ക് സഖ്യ രൂപീകരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. എ ഡി എം കെക്ക് ഇത് നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. ജോബി ജോർജ് ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. ജോബി, ഒറ്റയ്ക്കാണെങ്കിൽ പോലും കരുത്ത് കാട്ടാൻ ബി ജെ പി ശ്രമിക്കുന്നു, പക്ഷേ അഭിപ്രായ സർവേകളൊക്കെ പ്രഖ്യാപിക്കുന്നത് വൻതോതിലുള്ള ഡി എം കെയുടെ ഡി എം കെ സഖ്യത്തിന്റെ മുൻതൂക്കം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് AIADMK എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അന്ത്യം കുറിക്കുമോ? ചടുലമായ രാഷ്ട്രീയ നീക്കങ്ങളിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമ്പോൾ എന്തൊക്കെയാണ് തമിഴ്നാട് കാഴ്ചകൾ? സുരേഷ്, 2019 കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നതിന് 5 ദിവസം മുൻപ് രണ്ടാം ഘട്ടത്തിലാണ് തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലേക്ക് പോളിംഗ് നടന്നത്. അന്ന് 8 വർഷത്തെ AIADMK സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം വലിയ തരംഗമായി ആഞ്ഞടിച്ചപ്പോൾ 38 സീറ്റും ഡി എം കെ സഖ്യം നേടുകയാണ് ചെയ്തത്. ഇപ്പോൾ അധികാരത്തിലുള്ളത് ഡി എം കെ ആണ്. വലിയ ജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും വിവിധയിടങ്ങളിൽ സർക്കാരിനെതിരെ രോഷം കാണുകയും ചെയ്യാം. ആ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കഴിഞ്ഞ 1 വർഷം BJP ഏറ്റവും കഠിനാധ്വാനം ചെയ്ത സംസ്ഥാനം എന്ന പ്രത്യേകത തമിഴ്നാടിനുണ്ട്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം പ്രതീക്ഷിക്കുന്നു. ഡി എം കെ സഖ്യത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയായി. കോൺഗ്രസിന് ഏതെല്ലാം സീറ്റുകളാണ് നൽകേണ്ടത് എന്നതിൽ മാത്രമാണ് ചർച്ച നടക്കുന്നത്. BJP ആകട്ടെ, അവർക്ക് ഒരു കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ കൂടുതൽ മത്സരിച്ച ഒരു പാർട്ടിയും ഇതുവരെ മുന്നണിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. AIADMK മുന്നണിയിൽ നിന്ന് വിട്ടതിന് ശേഷമുള്ള ആദ്യത്തെ പോരാട്ടമാണ്. BJP ഇതൊരു വലിയ ലിറ്റ്മസ് ടെസ്റ്റാണ്. AIADMK സുരേഷ് സൂചിപ്പിച്ചതുപോലെ തനിച്ച് നിൽക്കാനുള്ള ഒരു അവസരമാണ്. എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളത് തെളിയിക്കണം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അണികളെ പിടിച്ചു നിർത്താൻ കഴിയണം. അങ്ങനെ വലിയ പ്രാധാന്യം AIADMK ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുണ്ട്. എന്തായാലും അഭിപ്രായ സർവേകളൊക്കെ 30-ലധികം സീറ്റുകൾ ഡി എം കെ സഖ്യം നേടുമെന്നാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ AIADMK സഖ്യത്തിൽ 5 സീറ്റിൽ മത്സരിക്കുകയും 3.5% വോട്ട് മാത്രം നേടുകയും ചെയ്ത BJP ഇത്തവണ 25% വോട്ട് നേടുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കും. ശരി ജോബി ജോർജ്.